ഹായ് എവ്രി വൺ, വെൽക്കം ബാക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗും നമ്മളൊരു സ്നോവി ഡേയിൽ എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. നമുക്കിവിടെ ഒരു വിൻ്റർ സ്റ്റോം അലേർട്ട് വന്നിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. ഈ ഒരു ദിവസമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ മഞ്ഞ് പെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. ആ ഒരു സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ നേരിട്ടിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ, പിന്നെ അതുപോലെ കുറച്ച് രസകരമായിട്ടുള്ള കാര്യങ്ങളും ചെറിയൊരു റുട്ടീനും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ കണ്ടില്ലേ, തലേ ദിവസം മുതൽ നമുക്ക് നല്ല സ്നോയിങ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഇതേപോലെ ഫുള്ളായിട്ട് മഞ്ഞ് വീണ് കിടക്കുകയാണ് നമ്മളെ ബാക്ക് സൈഡിൽ. അതായത് നമ്മളെ ബിൽഡിംഗ് നിൽക്കുന്നത് ബാക്ക് സൈഡിലാണ് കേട്ടോ. റോഡ്സും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിലാണ്. നമുക്കുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഇതേപോലെ രണ്ടാൾക്കാർ വന്നിട്ട് 2 ഡോഗ്സിനെയും കൊണ്ടിട്ട് അവരിതേപോലെ ഇങ്ങനെ നടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് നല്ല രസമായി തോന്നിയപ്പോൾ ഞാൻ വീഡിയോയിലൊന്നും എടുത്തതാണ്. ഇന്നിപ്പോൾ നമുക്ക് പുറത്ത് പോകാനോ വേറെ പരിപാടികളൊന്നും ഇല്ല. ഭയങ്കര സ്നോ ആണല്ലോ പുറത്ത്. കുട്ടികൾക്കാണെങ്കിൽ സ്കൂളും അവധിയാണ് കേട്ടോ. ഇങ്ങനത്തെ സ്നോ സ്റ്റോമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമാണ് ഇവർക്കൊരു സ്കൂളിന് ഹോളിഡേ കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അല്ലാത്ത നോർമൽ ഡേയ്സിലൊക്കെ ഇവർക്ക് ഹോളിഡേയ്സും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ലോണ്ട്രിയാണ്. അതായത് ഇന്ന് ലോണ്ട്രി ഡേ ആണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മൾ വല്ലപ്പോഴും അലക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ബ്ലാങ്കറ്റ്സ്, പിന്നെ പിന്നെ അതുപോലെ തന്നെ കുഷ്യൻ കവേഴ്സ്, നമ്മളെ സോഫ കവേഴ്സ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കൂടി അലക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അലക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഇൻഹൗസ് ലോണ്ട്രി ഇല്ല കേട്ടോ. നമ്മളെ താഴെ തന്നെ കോമൺ ആയിട്ട് ഇതേപോലെ കുറേ മെഷീൻസ് ഉണ്ടാവും. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് വേണം നമുക്ക് ഈ അലക്കാനുള്ളതെല്ലാം ഇടാൻ വേണ്ടിയിട്ട്. നമുക്ക് താഴെ തന്നെയാണ്, ജസ്റ്റ് താഴേക്ക് ഇറങ്ങിയാൽ മാത്രം മതി. നേരെ താഴെ പോയിട്ട് നമ്മൾ ഇതേപോലെ നമ്മൾ അലക്കാനുള്ളതെല്ലാം ടൈമർ വെച്ചിട്ട് ഇതേപോലെ നമ്മൾ ക്യാഷ് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാഷ് പേ ചെയ്തിട്ട് ഇത്ര ടൈമർ വെച്ചിട്ട് നമ്മൾ പോവുക ചെയ്യുക. എന്നിട്ട് പിന്നെ ഒരു 1 hour ഒക്കെ എടുക്കും ഇതെല്ലാം കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ നമ്മളത് ഡ്രയറിലിടും. പിന്നെ അത് നമുക്ക് ഉണക്കാനിടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഫുള്ളായിട്ട് ഉണങ്ങിയിട്ടാണ് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ലോണ്ട്രി ചെയ്യുന്ന ദിവസങ്ങളിലൊക്കെ തന്നെയാണ് ഞാൻ അധികവും വാക്യൂം ചെയ്യാറുള്ളത് കേട്ടോ. ഇതേപോലെ ഫ്ലോറും ഒന്ന് ക്ലീനായി കിട്ടിയാൽ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ഞാൻ എല്ലാ ക്ലീനിങ്ങും കൂടി ഒരുമിച്ച് ചെയ്യാറില്ല. പകുതി ആണ് ചെയ്യാറുള്ളത് കേട്ടോ. അതായത് ഇന്നിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം മാത്രം ഇന്ന് ക്ലീൻ ചെയ്യും. ബാക്കി പകുതി പിറ്റേ ദിവസത്തേക്കാണ് വെക്കാറുള്ളത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി നമുക്കൊരു ഈസി ആയിട്ട് ക്ലീനിങ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അല്ലാതെ എല്ലാം കൂടി ഒരുമിച്ച് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർക്കുന്ന സമയത്ത് പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ അത്രയും ക്ഷീണിക്കുകയില്ല. പിന്നെ അതുപോലെ നമുക്കൊരു ഓരോ ഭാഗങ്ങളും നല്ല ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സമയം കുറവാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് പോകുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു ഹോളാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇന്നത്തെ ഈ ഒരു ക്ലീനിങ് മൊത്തം ഹോളായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ടേബിൾ ക്ലീൻ ചെയ്തു, പിന്നെ കാർപ്പറ്റ് ക്ലീൻ ചെയ്തു, അതേപോലെ തന്നെ സോഫ കവേഴ്സ്, കുഷ്യന്, അങ്ങനത്തെ എല്ലാം വാഷ് ചെയ്തു. പിന്നെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞാൽ ഇതേപോലെ ക്യാൻഡിലുണ്ട്. ഇത് സെൻറ്റഡ് ക്യാൻഡിലാണ് കേട്ടോ. ഇത് ഞാനൊന്ന് കത്തിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആദ്യം എനിക്കിതിൻ്റെ വലിയ യൂസൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ് അകത്ത് മൊത്തം. നമ്മൾ റൂം സ്പ്രേ ഒക്കെ ചെയ്താലും കുറച്ച് കഴിഞ്ഞാൽ അതങ്ങനെ പോവാറുണ്ട്. ഇങ്ങനെ ക്യാൻഡിൽ വെക്കുന്ന സമയത്ത് കുറച്ചും കൂടിയും നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയും കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇതേപോലെ എപ്പോഴും ക്ലീനിങ് കഴിഞ്ഞാൽ ഒന്ന് ചെയ്തുകൂടാന്നുള്ളത്. ഇപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. ഇതേപോലെ പല ഫ്ലേവറുകൾ മാറ്റിയിട്ട് ഞാൻ വാങ്ങിക്കാറുണ്ട്.
അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഫുള്ളായിട്ട് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ സമയത്ത് നമുക്ക് മഞ്ഞിലിറങ്ങാൻ നല്ല രസമാണ്. കാരണം അധികം ഐസായിട്ടൊന്നും ഉണ്ടാവില്ല. നമുക്കിങ്ങനെ നടക്കുമ്പോൾ തന്നെ നല്ല പഞ്ഞിക്കെട്ട് പോലെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ താഴെ ഇറങ്ങിയതാണിപ്പോൾ. നല്ല രസമായിരുന്നു കേട്ടോ ഇതുപോലെ നടക്കാൻ. പക്ഷേ നോക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു വ്യൂ മൊത്തം മാറിയിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് സ്നോ കവേർഡായിട്ട് നിൽക്കുന്നത് കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. എന്താണ് ഇങ്ങനെ അങ്ങനെ വീഴോ? ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് അവിടെ Ready? 1, 2, 3. Ready? അപ്പോൾ അങ്ങനെ ഒരുപാട് നേരം നമ്മൾ ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. മഞ്ഞിൽ കുറേ സമയം കളിക്കലൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മൂക്കിനൊക്കെ ഒരു മരവിപ്പ് പോലെ തോന്നി. കുറേ സമയം കഴിഞ്ഞാൽ നമുക്ക് ശ്വാസത്തിനൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള പോലെയൊക്കെ തോന്നി. കാരണം ഭയങ്കര ഫ്രീസിങ് ആയിരുന്നു ആ സമയത്ത് ടെമ്പറേച്ചർ. പോയിക്കോ. സാധാരണ ഇതേപോലെ മഞ്ഞിൽ കളിക്കണമെങ്കിൽ വേറെ സ്ഥലത്ത് പോയിട്ടൊക്കെയാണ് എല്ലാവരും ചെയ്യാറുള്ളതെന്ന് പറഞ്ഞു. നമുക്ക് നമ്മളെ മുന്നിൽ തന്നെ ഇതേപോലെ നല്ല ഭംഗിയുള്ള വിശാലമായ സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ തന്നെയാണ് കേട്ടോ വന്നത്. നമ്മളെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ താഴെ കാണുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ കുറേ സമയം മഞ്ഞിൽ കളിച്ച് നമ്മളെല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ ദാ മേലേക്ക് കയറുകയാണ് നമ്മൾ. ഇതിപ്പോൾ രാത്രി 10 മണിയാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഫുള്ള് പവർ ഔട്ടേജ് ഉണ്ടായിരുന്നു. ഫുള്ള് കറണ്ട് പോയിട്ടോ നമുക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ ഇങ്ങനെയാണുള്ളത്. ഫുള്ളൊരു റിഫ്ലക്ഷൻ പോലെ ഒരു ചെറിയ വെളിച്ചം ഉണ്ട് കേട്ടോ പുറത്ത്. ഇതാണ് പവർ ഔട്ടേജ്. നമ്മൾ ഇന്ത്യയിൽ ഇഷ്ടംപോലെ ഉണ്ടാവാറുണ്ട്, US അങ്ങനെ ഉണ്ടാവാറില്ല. അവിടെ ഒരു വെളിച്ചം കണ്ടില്ലേ? അപ്പോൾ പവർ പോയതോടുകൂടി നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. മൊബൈൽ നോക്കാൻ പറ്റില്ല, കാരണം ചാർജ് തീരുമോ എന്നുള്ള പേടി. പിന്നെ അതേപോലെ TV കാണാൻ പറ്റില്ല, ഒന്നും ചെയ്യാനില്ലായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇതേപോലെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു.
അപ്പോൾ ദാ ഈ സമയത്ത് നമ്മൾ നോക്കുമ്പോൾ ആണ് താഴെ ഇതേപോലെ നമ്മൾ നടക്കുന്ന വഴി ഉണ്ടല്ലോ, ആ ഒരു വഴി ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടുത്തെ സ്നോയും കാര്യങ്ങളൊക്കെ ഒരാളിങ്ങനെ ക്ലീൻ ആക്കുകയാണ് ഒരു മെഷീൻ വെച്ചിട്ട്. അതേപോലെ വേറെ ഈ ഒരു സൈഡിൽ ലെഫ്റ്റ് സൈഡിലും ഇതേപോലെ ഒരാൾ നിന്നിട്ട് ഷവൽ വെച്ചിട്ട് ഇങ്ങനെ സ്നോ കോരി മാറ്റുന്നുണ്ട് നടക്കുന്ന വഴിയിലുള്ളതൊക്കെ. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലുള്ള ഒരു സംഭവം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. നമ്മളെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത് ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ദിവസം എന്ന് പറയുന്നത് നമുക്കൊരു മറക്കാൻ പറ്റാത്ത ദിവസമാണ്. കാരണം നമ്മൾ താഴെ ചെന്ന് നോക്കുമ്പോഴാണ് ഫുള്ളായിട്ട് സ്നോ കവേർഡായി കിടക്കുന്ന കാർ പാർക്കിംഗ് ഏരിയ കണ്ടത്. അവിടെ ഒരുപാട് ആൾക്കാർ ഇതേപോലെ ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ ഫുൾ കാറ് ക്ലീൻ ചെയ്യാൻ നേരത്തെ തന്നെ തുടങ്ങിയവരുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത്. അപ്പോഴേക്കും എല്ലാവരും ക്ലീൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്നോ സ്റ്റോം വന്നതിന് ശേഷം ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇത്രയും കവേർഡായി നിൽക്കുന്ന ആ ഒരു സ്നോ മാറ്റാൻ നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നുമെങ്കിലും പിന്നെ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോയി നമ്മളെ കാറ് ക്ലീൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അത്രയും ബുദ്ധിമുട്ടാണ് ഈ ഒരു സ്നോ നീക്കാനുള്ളത് മനസ്സിലായത്. അങ്ങനെ കുറേ സമയം നോക്കി നിന്നതിന് ശേഷം നമ്മൾ കാറിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. ഇവിടെ നടക്കുമ്പോൾ ഭയങ്കര സ്ലിപ്പറി ആയിരുന്നു കേട്ടോ. ഐസ് പോലെയൊക്കെ ഇങ്ങനെ കവറായി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഏത് സൈഡിലൂടെ ആണ് വഴിയെന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാ കാറും പാർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സൈഡിൽ എവിടെയെങ്കിലും ആരെങ്കിലും വഴി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വഴി കൂടെ മാത്രമേ നമുക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്ക് സ്നോയിൻ്റെ മേലെ കൂടെ കയറിയിട്ട് ഇറങ്ങാമെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. But they're saying 11 o'clock tonight is when we're going to get powered. Yeah, you got that too? So I'm just out here shoveling and I'm like, what else can I do? But we're all in the same boat, right? Yeah. അപ്പോൾ നമ്മൾ കാറ് ക്ലീൻ ചെയ്യാൻ വന്ന സമയത്ത് ആ ഒരു ലേഡി നമുക്ക് ഷവൽ എവിടെ നിന്നാണ് കിട്ടുകയെന്ന് പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. ഇതേപോലെ വലിയ ഷവൽ നമുക്ക് വേണം ഇത് ഫുള്ള് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു സൈഡിൽ നിന്ന് സ്നോ മാറ്റിയാൽ മാത്രമേ നമുക്ക് വണ്ടി എടുത്ത് എവിടെയെങ്കിലും പോകാൻ വരെ പറ്റുള്ളൂ. നമ്മളിപ്പോൾ എന്തായാലും ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. കാരണം നമുക്ക് കുക്ക് ചെയ്യാൻ പോലുള്ള കറണ്ട് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ ഒരു വഴി ക്ലിയർ ആക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ മേലെ ഫ്രഷായിട്ട് പെയ്ത് നിൽക്കുന്ന സ്നോ കളയാൻ നല്ല ഈസി ആയിരുന്നു. അതിൻ്റെ താഴെയുള്ളത് ചുരണ്ടി കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ നിൽക്കുന്ന മല പോലെ നിൽക്കുന്ന മഞ്ഞുണ്ടല്ലോ, അതും നമ്മൾ മാറ്റണം. എന്നാലേ നമുക്ക് വണ്ടി എടുത്ത് ബാക്കിലേക്ക് വരാൻ പറ്റുള്ളൂ. ഇത് കണ്ടോ, കാറിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗമാണ് കേട്ടോ ഇത്. ഇവിടെ ഈ ഒരു ഗ്ലാസിൻ്റെ മേലെ ഇത്രയും തിക്നെസ്സിലാണ് മഞ്ഞ് പെയ്ത് നിൽക്കുന്നത്. ഇതൊക്കെ നമ്മൾ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 1 മണിക്കൂറിൽ കൂടുതൽ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഒരു വണ്ടി വന്നിട്ട് സൈഡിലുള്ള സ്നോ ഒക്കെ ഇവർ നീക്കി തരുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വണ്ടി മാറ്റിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സൈഡിലുള്ള സ്നോ ഒക്കെ ഇവരിതേപോലെ മാറ്റിത്തരും. എന്തായാലും മഞ്ഞ് പെയ്യുന്നത് കാണാനും മഞ്ഞിൽ കളിക്കാനൊക്കെ നല്ല രസമാണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്ലീനിങ് അത്ര രസമായിട്ടുള്ളൊരു പരിപാടിയല്ല എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തിട്ട് കൊടുക്കുക. എന്തായാലും ഇനിയൊരു പുതിയ വ്ളോഗിലൂടെ വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.